Hi friends, assalamu alaikum, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദ് വ്ളോഗുമായിട്ടാണ്. ഈദിൻ്റെ അന്നത്തെയും തലേന്നത്തെയും കുറച്ച് വിശേഷങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്യാം. ഈദിൻ്റെ തലേ ദിവസം മാസം കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിയൊക്കെ വിതർ സക്കാത്തിൻ്റെ അരിയൊക്കെ അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉപ്പ പിന്നെ അനിയൻ്റെ വൈഫ് മക്കൾ പിന്നെ ഞാൻ എൻ്റെ മക്കൾ അപ്പം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ അരിയൊക്കെ കുറച്ച് അധികം വേണം. അപ്പം അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈദിൻ്റെ അന്ന് രാവിലത്തെ ചായക്കുള്ള പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഡേറ്റ്സ് കേക്കും പിന്നെ ബ്രെഡിൻ്റെ ചട്ടിപ്പത്തിരിയുമാണ്. അപ്പോൾ ബ്രെഡിൻ്റെ ചട്ടിപ്പത്തിരി അതിൻ്റെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡേറ്റ്സ് കേക്ക് പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്, കാരണം രാവിലത്തേക്കൊന്നും ആവില്ല. അപ്പം അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മൈലാഞ്ചി ഇതാണ് കേട്ടോ. ഇക്കാക്കൻ്റെ വൈഫ് നല്ലതുപോലെ ഇടും മൈലാഞ്ചി. അപ്പം എല്ലാവർക്കും ഇട്ട് കൊടുക്കുകയാണ്. എപ്പോഴും നമ്മൾ ഇതിന് നമ്മൾ ബിരിയാണിക്കുള്ള ഉള്ളി തക്കാളിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാറ്. ഈ പ്രാവശ്യം നമ്മൾ പിന്നെ മന്തി വാങ്ങിക്കാമെന്ന് കരുതിയിട്ടോ. ഒന്നാമത് ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വാങ്ങിക്കാമെന്ന് കരുതിയതാണ്. അപ്പം അതുകൊണ്ട് ആ പണികളൊന്നുമില്ല. അപ്പം മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉറങ്ങിയിട്ടോ. പിന്നെ രാവിലെ ഒരു 5:30 ടൈമിലൊക്കെ എണീച്ചിട്ട് കുളിച്ച് നിസ്കരിച്ച് പിന്നെ കിച്ചണിലേക്ക് വരും. അപ്പം ഉമ്മ രാവിലെയാണ് ബ്രെഡിൻ്റെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വെച്ചത്. നമ്മൾ ഡേറ്റ്സ് കേക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഇതെല്ലാം കൂട്ടിയിട്ട് ചായ കുടിക്കും. ഡേറ്റ്സിൻ്റെ കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ഞാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. പിന്നെ നമ്മൾ ബ്രെഡിൻ്റെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയും ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെല്ലാ ഇതിനും ഇവിടെ പുട്ടും ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പം ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. പിന്നെ നിസ്കാരം പള്ളിയിൽ 8:15 തുടങ്ങും. അപ്പം ആൺകുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹസ്ബൻഡിൻ്റെ ഇക്കാക്കയാണ് കേട്ടോ. ഇക്കാക്കൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, നമ്മളെ സൈഡിൽ തന്നെയാണ്. അപ്പം ഇക്കാക്കൻ്റെ കൂടാണ് മക്കൾ പോവുക പള്ളിയിൽ. പള്ളിയിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലേക്ക് വരും. അപ്പം അതിന് മുമ്പായിട്ട് പായസമൊക്കെ റെഡിയാക്കി വെക്കാണ്. നമ്മൾ ജൗവരി പായസമാണ് കേട്ടോ, പാൽവായക്ക. അതാണ് എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കാറ് ഇവിടെ. അപ്പോൾ ഈ പ്രാവശ്യം അതുതന്നെ പാൽവായക്കാണ് ഉണ്ടാക്കുന്നത്. പള്ളി ഇറങ്ങി വന്നാൽ എല്ലാവരും അതായത് അടുത്ത് തന്നെയാണ് കുടുംബക്കാരൊക്കെ. അപ്പം അവരൊക്കെ വീട്ടിലേക്ക് വരും. ഇത് ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോളാണ് കേട്ടോ. പിന്നെ ചെറിയ മോന് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോനുമാണ്. എല്ലാവരും രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫോട്ടോസ് എടുക്കും. എല്ലാവരും ഫോട്ടോസ് എടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം കാക്കൻ്റെ വീട്ടിലേക്ക് പോയതിനും അപ്പോൾ അവിടെ ജ്യൂസാണ് ഉള്ളത് കേട്ടോ. ചൂടൊക്കെ അല്ലേ, അപ്പം ജ്യൂസാണ്, മാംഗോ ജ്യൂസാണ്. അപ്പോൾ ഇതാ ഉച്ചയൊക്കെ ആയപ്പം പിന്നെ മന്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള മന്തി ചിക്കൻ മന്തി ആയിരുന്നു. ഇവിടെ അടുത്ത് തന്നെയുള്ള അറേബ്യൻ മജ്ലിസിൽ നിന്നാണ് ഓർഡർ ചെയ്തത്.
പിന്നെ ഇക്കാക്കയും മക്കളൊക്കെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറിൻ്റെ കൂടെ കുറച്ച് പെരി പെരി ചിക്കനും കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട്. നമ്മൾ നോർമൽ ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തത്. അപ്പം അതിൻ്റെ കൂടെ ഈ ചിക്കനും കൂടി ആക്കിയതാണ് കേട്ടോ. പിന്നെ മക്കളൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള ചതുര നെല്ലിക്കയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഉണ്ടാവാറുണ്ട്. ഇപ്പം കുറേ ഉണ്ടായിട്ടുണ്ട്. മുകളിലേക്ക് കുറച്ചും കൂടി ചെറുതുണ്ട് കേട്ടോ. ഈ കണ്ണൊക്കെ വലുതാണ്. പിന്നെ ഏറ്റവും മുകളിലേക്കായിട്ടും ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ അച്ചാറൊക്കെ, ചതുര നെല്ലിക്കൻ്റെ അച്ചാറൊക്കെ. പിന്നെ നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും കുറേ ഫോട്ടോസൊക്കെ എടുക്കും. അതിന് ശേഷം പിന്നാണ് നമ്മൾ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഇക്കാക്കയും വൈഫും ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ അനിയൻ്റെ വൈഫ് പോകാൻ നിൽക്കുകയാണ്. അപ്പം അവളെ ഉപ്പ വന്നിരുന്നു വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എൻ്റെ അനിയനെ വിളിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനാണ് ഏറ്റവും ലാസ്റ്റ് പോയത്. അപ്പോൾ ഇതാ ഞാനും പോവാണ്. പിന്നെ ഞാൻ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പോകുമ്പം. അനിയന് എൻ്റെ വീട്ടിലെ കാക്കൻ്റെ വൈഫിനൊക്കെ ഇറക്കി കൊടുത്തതിന് ശേഷമാണ് പിന്നെ വന്നത്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ കയറിയത്. അവരടുത്ത് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ അവരും പോയി. അപ്പോൾ അതാ പിന്നെ ഇവിടുന്ന് അമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് ചവ്വരി പായസം, നല്ല തണുത്ത പായസമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.